ഇപ്പം നമ്മുടെ +1 ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള സം ബേസിക് കൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രിയിലെ ഫസ്റ്റ് ടോപ്പിക് ആയിട്ടുള്ള നേച്ചർ ഓഫ് മാറ്ററിനെ പറ്റി പഠിക്കാം. അപ്പം മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ്സുള്ള സ്പേസിൽ ഒക്യുപ്പൈ ചെയ്യുന്ന എന്തിനേയും നമുക്ക് മാറ്റർ എന്ന് വിളിക്കാം. അതായത് ഇപ്പോൾ ഒരു പെൻസിൽ, ബുക്സ്, എയർ എക്സെട്ര ദറ്റ് ഓൾ ആർ മാറ്റർ. ഇനി based on the physical characteristics of matter, it can be classified into 3 states. That means solids, liquids and gases. Solids എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ പെൻസിൽ, ബുക്സ് അതൊക്കെയാണ് സോളിഡ്സ് എന്ന് പറയുന്നത്. അതിനൊരു ഡെഫിനിറ്റ് ഷേപ്പും ഉണ്ട്, ഡെഫിനിറ്റ് വോളിയും ഉണ്ട്. ദാറ്റ് മീൻസ് ഇപ്പം നമ്മളൊരു പെന്നെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് വെക്കുവാണെങ്കിൽ അതൊരിക്കലും പ്ലേറ്റിൻ്റെ ഷേപ്പ് അക്യൂർ ചെയ്യില്ലല്ലോ. അതിനൊരു ഡെഫിനിറ്റ് ഷേപ്പ് ഉണ്ട്, ആ ഷേപ്പിനെ മാറി അത് ചിന്തിക്കത്തില്ല. അതാണ് സോളിഡ്സിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. ദാറ്റ് പോസസ് എ ഡെഫിനിറ്റ് ഷേപ്പ് ആൻഡ് ഡെഫിനിറ്റ് വോളിയം. സെക്കൻഡ് വൺ ഈസ് ലിക്വിഡ്. ലിക്വിഡ് എന്ന് പറഞ്ഞാൽ അതിന് ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, പക്ഷെ ഡെഫിനിറ്റ് ഷേപ്പ് ഇല്ല. അതായത് ഇപ്പോൾ നമ്മൾ വാട്ടർ നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. വാട്ടർ എടുത്ത് നമ്മളൊരു ഒരു 1 ലിറ്റർ വാട്ടർ എടുത്ത് നമ്മളൊരു 2 ലിറ്റർ കണ്ടെയ്നറിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ അത് ആ 2 ലിറ്റർ കണ്ടെയ്നറിൻ്റെ ഷേപ്പ് മക്യൂർ ചെയ്യും, പക്ഷെ 1 ലിറ്റർ തന്നെ ഉണ്ടായിരിക്കത്തുള്ളൂ. ദാറ്റ് മീൻസ് അതിന് എക്സ്പാൻഷൻ ഒന്നും സംഭവിക്കത്തില്ല ലിക്വിഡ്സിന്. അതാണ് നമ്മൾ പറയുന്നത് ലിക്വിഡ്സിന് ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, പക്ഷെ ഡെഫിനിറ്റ് ഷേപ്പ് ഇല്ല. അത് ഷേപ്പ് എന്ന് പറയുന്നത് അത് എക്സിസ്റ്റ് ചെയ്യുന്ന കണ്ടെയ്നറിൻ്റെ ഷേപ്പ് ആയിരിക്കും ലിക്വിഡ്സിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ഗ്യാസസ് എന്ന് പറഞ്ഞാൽ അതിന് ഡെഫിനിറ്റ് വോളിയം ഇല്ല, ഡെഫിനിറ്റ് ഷേപ്പും ഇല്ല. അതായത് ഇപ്പോൾ നമ്മളൊരു 2 ലിറ്റർ ഹൈഡ്രജൻ ഗ്യാസ് എടുത്ത് ഒരു 4 ലിറ്റർ കണ്ടെയ്നറിലോട്ട് വെച്ച്, അത് മീൻസ് ക്ലോസ്ഡ് കണ്ടെയ്നറിലോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കണ്ടെയ്നറിൻ്റെ ഷേപ്പും അക്യൂർ ചെയ്യും. ആ 2 ലിറ്റർ എന്നുള്ളത് 4 ലിറ്ററായിട്ട് എക്സ്പാൻഡ് ചെയ്യും. അതാണ് പറയുന്നത് ഗ്യാസസ് ഹാവ് നെയ്തർ ഡെഫിനിറ്റ് വോളിയം നോർ ഡെഫിനിറ്റ് ഷേപ്പ്. ഓക്കെ, ഇപ്പം നമ്മൾ പറഞ്ഞത് എന്താണ്? ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ ബേസിസിൽ മാറ്ററിനെ ക്ലാസിഫൈ ചെയ്യുന്നതായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ ദാറ്റ് മീൻസ് മാറ്ററിൻ്റെ മൈക്രോസ്കോപ്പിക് ലെവൽസും, അതായത് അതിൻ്റെ കെമിക്കൽ നേച്ചർ വെച്ച് മാറ്ററിനെ നമ്മൾ എങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നു നോക്കാം. അതിലാണ് നമ്മൾ പറയുന്നത് മിക്സ്ചറും പ്യുവർ സബ്സ്റ്റൻസും. അതായത് ബേസ്ഡ് ഓൺ ദി കെമിക്കൽ നേച്ചർ ഓഫ് ദി മാറ്റർ ഇറ്റ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ദ മിക്സ്ചേഴ്സ് ആൻഡ് പ്യുവർ സബ്സ്റ്റൻസ്. മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? മോർ ദാൻ 1 ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസിനെ കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ മിക്സ്ചർ എന്ന് പറയുക. പക്ഷേ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലി 1 ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസിനെ മാത്രമാണ് അത് കണ്ടെയ്ൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി മിക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് 2 കാറ്റഗറിയിലോട്ട് ക്ലാസിഫൈ ചെയ്യാം. ഹോമോജീനിയസ് മിക്സ്ചർ ആൻഡ് ഹെട്രോജീനിയസ് മിക്സ്ചർ. ഇതിൻ്റെ അകത്ത് ഹോമോജീനിയസ് മിക്സ്ചറിന് യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ എയർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു യൂണിഫോം കോൺസെൻട്രേഷൻ ആണ്. അതുപോലെ തന്നെ സോൾട്ട് സൊല്യൂഷൻ ഹാസ് എ യൂണിഫോം കോൺസെൻട്രേഷൻ. അലോയ്സ് എടുക്കുവാണെങ്കിൽ അതിനൊരു യൂണിഫോം കോൺസെൻട്രേഷൻ ആണ്. ദാറ്റ് മീൻസ് ഇറ്റ്സ് എ ഹോമോജീനിയസ് മിക്സ്ചർ. അപ്പോൾ ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് ആ മിക്സ്ചറിൽ അതിനൊരു യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കും. ഇനി അടുത്തത് നമ്മൾ ഹെട്രോജീനിയസ് മിക്സ്ചറിനെ പറ്റി നോക്കുവാണെങ്കിൽ അതിന് യൂണിഫോം കോൺസെൻട്രേഷൻ ഉണ്ടാവത്തില്ല. അതായത് ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ ചോക്ക് ഇൻ വാട്ടർ, അതിൻ്റെ അകത്ത് ആ ചോക്ക് ഇൻ വാട്ടർ എന്ന് പറയുന്നത്, അതായത് ചോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ബ്ലാക്ക് ബോർഡിൽ എഴുതുന്ന ചോക്കില്ലേ, വൈറ്റ് ചോക്ക്. ആ ചോക്ക് ഇപ്പം നമ്മൾ വാട്ടറിൽ മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ എന്താണ്? കുറച്ച് കഴിയുമ്പോഴത്തേനും അത് സെറ്റിൽ ചെയ്തിട്ട് ചോക്ക് ഇങ്ങനെ അടിയിൽ സെറ്റിൽ ചെയ്ത് കിടക്കും, വാട്ടർ മുകളിലും കിടക്കും. ദാറ്റ് ഈസ് ആൻ എക്സാമ്പിൾ ഫോർ ഹെട്രോജീനിയസ് മിക്സ്ചർ. അതുപോലെ തന്നെ ഡസ്റ്റ് ഇൻ എയർ, സാൻഡ്, അതൊക്കെ ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സ് ആണ്. അപ്പം നമ്മൾ പറഞ്ഞു കെമിക്കൽ ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ ബേസിസിൽ മാറ്ററിനെ നമുക്ക് 2 ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഏതൊക്കെയാണ്? മിക്സ്ചേഴ്സ് ആൻഡ് പ്യുവർ സബ്സ്റ്റൻസസ്. മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർ ദാൻ 1 ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസിനെ കണ്ടെയ്ൻ ചെയ്യുന്നു. പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസിനെ മാത്രമാണ് കണ്ടെയ്ൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് മിക്സ്ചേഴ്സിനെ തന്നെ നമ്മൾ 2 ആയിട്ട് ക്ലാസിഫൈ ചെയ്തു, ഹോമോജീനിയസ് മിക്സ്ചർ ആൻഡ് ഹെട്രോജീനിയസ് മിക്സ്ചർ. ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട് യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കും. ഹെട്രോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കില്ല. എക്സാമ്പിൾ ചോക്ക് ഇൻ വാട്ടർ, സാൻഡ്, അതൊക്കെ. ദ നെക്സ്റ്റ് വൺ ഈസ് പ്യുവർ സബ്സ്റ്റൻസ്. പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ദറ്റ് ഈസ് ഓൺലി 1 ടൈപ്പ് ഓഫ് കമ്പോണൻസ്. അതായത് പ്യുവർ സബ്സ്റ്റൻസിന് എപ്പോഴും ഒരു ഫിക്സ്ഡ് കോമ്പോസിഷൻ ആയിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത്. അതിനൊരു ഫിക്സ്ഡ് കോമ്പോസിഷൻ ആയിരിക്കും. ഇനി നമ്മൾ മിക്സ്ചറിനെ ഹോമോജീനിയസ് ആൻഡ് ഹെട്രോജീനിയസ് എന്ന് ക്ലാസിഫൈ ചെയ്തതുപോലെ തന്നെ പ്യുവർ സബ്സ്റ്റൻസിനെ നമുക്ക് എലമെൻറ്റ്സിനും കോമ്പൗണ്ട്സിനും ക്ലാസിഫൈ ചെയ്യാം. എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 1 ടൈപ്പ് ഓഫ് ആറ്റംസേ ഉണ്ടാകത്തുള്ളൂ. അതായത് ഒരു ടൈപ്പ് ഓഫ് ആറ്റംസ് വെച്ചിട്ട് ഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഒരു ആറ്റം കാണും, അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ഓഫ് സെയിം ടൈപ്പ് ഓഫ് ആറ്റംസ് വെച്ച് ഫോം ചെയ്ത ഒരു കോമ്പൗണ്ട് ആയിരിക്കും. ഒന്നുകിൽ
ഒരു എലമെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സെയിം കൈൻഡ് ഓഫ് എലമെൻറ്റ്സ് വെച്ചിട്ട് ഫോം ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആയിരിക്കും. അതാണ് നമ്മൾ എലമെൻസിൻ്റെ കാറ്റഗറിയിൽ നമ്മൾ പറയുന്നത്. ഇനി കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആറ്റംസ് ആയിരിക്കും കണ്ടെയ്ൻ ചെയ്യുന്നത്. അതായത് ഇപ്പം എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ ഹൈഡ്രജൻ, അലൂമിനിയം, സിലിക്കൺസ് അതുപോലുള്ള എലമെൻറ്റ്സ് നമ്മുടെ പീരിയോഡിക് ടേബിളിലെ എല്ലാ എലമെൻറ്റ്സും എക്സാമ്പിൾസ് ഓഫ് എലമെൻറ്റ്സ് ആണ്. ഇനി ആ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എലമെൻറ്റ്സ് എടുത്തിട്ട്, അതായത് നമ്മളിപ്പോൾ 2 ടൈപ്പ് ഓഫ് എലമെൻറ്റ്സ് എടുത്തിട്ട് ഒരു കോമ്പൗണ്ട് ഫോം ചെയ്യുകയാണെങ്കിൽ അതെന്താണ്, അതൊരു കോമ്പൗണ്ടാണ്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞു ഏതാണ്, ഹൈഡ്രജൻ, അലൂമിനിയം, സിലിക്കൺസ്, നൈട്രജൻ, ഓക്സിജൻ, അയൺ, അങ്ങനെ റുദീനിയം, ഏതൊരു എലമെൻറ്റും അതൊക്കെ ഈ പറഞ്ഞതെല്ലാം എന്താണ്, എലമെൻസിന് എക്സാമ്പിൾസ് ആണ്. കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ വാട്ടർ, കാർബൺ ഡൈ ഓക്സൈഡ്. വാട്ടർ നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്താണ്, ഇറ്റ് ഈസ് ഫോംഡ് ബൈ ദി കോമ്പിനേഷൻ ഓഫ് ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ, ടു ആറ്റംസ് ഓഫ് ഹൈഡ്രജൻ ആൻഡ് 1 ആറ്റം ഓഫ് ഓക്സിജൻ. അതാണ് വാട്ടറിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അതായത് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എലമെൻറ്റ്സ് ആണ് കമ്പൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു കോമ്പൗണ്ടിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ്, കാർബണും ഓക്സിജനും കമ്പൈൻ ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഫോം ചെയ്യുന്നു. സോ അതും കോമ്പൗണ്ടിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പം ഇത്രയാണ് മാറ്ററിൻ്റെ കെമിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ജനറലൈസ് ചെയ്ത് നമുക്ക് മാറ്ററിനെ പറ്റി ഒന്നുകൂടി പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എനിത്തിങ് വിച്ച് പോസസ് എ മാസ് ആൻഡ് ഒക്യുപ്പൈസ് എ സ്പേസ് ഈസ് കോൾഡ് എ മാറ്റർ. അതായത് മാസ് ഉള്ളതും സ്പേസിൽ ഒക്യുപ്പൈ ചെയ്യുന്നതുമായിട്ടുള്ള എന്തിനേയും നമുക്ക് മാറ്റർ എന്ന് വിളിക്കാം. ഫോർ എക്സാമ്പിൾ പേപ്പർ, പെൻ, എയർ, എക്സെട്ര. ദാറ്റ് മീൻസ് എവറിത്തിങ് അറൗണ്ട് അസ്, അതെല്ലാം തന്നെ എവറിത്തിങ് അറൗണ്ട് അസ് വി ക്യാൻ കൺസിഡർ ഇറ്റ് എസ് മാറ്റർ. ഇനി ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സിൻ്റെ ബേസിസിൽ മാറ്ററിനെ നമ്മൾ 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞു. സോളിഡ്സ്, ലിക്വിഡ്സ്, ഗ്യാസസ്. സോളിഡ്സ് ഹാസ് ഡെഫിനിറ്റ് വോളിയം ആൻഡ് ഡെഫിനിറ്റ് ഷേപ്പ്. ലിക്വിഡ്സ് ഹാസ് ഡെഫിനിറ്റ് വോളിയം ബട്ട് നോട്ട് ഡെഫിനിറ്റ് ഷേപ്പ്. ഗ്യാസസ് ഹാവ് നെയ്തർ ഡെഫിനിറ്റ് വോളിയം നോർ ഡെഫിനിറ്റ് ഷേപ്പ്. അത്രയാണ് അതിൻ്റെ ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്തത് കെമിക്കൽ ലെവലിലോട്ട് വരുമ്പം അതിൻ്റെ മൈക്രോസ്കോപ്പിക് ലെവൽസ് വെച്ചിട്ടും നമുക്ക് മാറ്ററിനെ അതിൻ്റെ കെമിക്കൽ നേച്ചർ വെച്ചിട്ട് മാറ്റർ ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ദ മിക്സ്ചേഴ്സ് ആൻഡ് ദി പ്യുവർ സബ്സ്റ്റൻസ്. മിക്സ്ചേഴ്സ് കണ്ടെയ്ൻസ് മോർ ദാൻ 1 ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസസ് ആൻഡ് പ്യുവർ സബ്സ്റ്റൻസ് കണ്ടെയ്ൻസ് ഓൺലി 1 ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസസ്. ഇനി ദ മിക്സ്ചർ ക്യാൻ എഗെയിൻ ക്ലാസിഫൈഡ് ഇൻ ടു ഹോമോജീനിയസ് ആൻഡ് ഹെറ്ററോജീനിയസ് മിക്സ്ചർ. ഹോമോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ യൂണിഫോം കോൺസെൻട്രേഷൻ ആയിരിക്കും ത്രൂ ഔട്ട് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുക. എക്സാമ്പിളാണ് എയർ, സോൾട്ട് സൊല്യൂഷൻ, അതെല്ലാം. ഇനി ഹെറ്ററോജീനിയസ് മിക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിഫോം കോമ്പോസിഷൻ ആയിരിക്കത്തില്ല. ഫോർ എക്സാമ്പിൾ മിക്സ്ചർ ഓഫ് ചോക്ക് ഇൻ വാട്ടർ, ഡസ്റ്റ് ഇൻ എയർ, സാൻഡ്, എക്സെട്ര. ദെൻ പ്യുവർ സബ്സ്റ്റൻസ് നമ്മൾ പറഞ്ഞു ഓൺലി 1 ടൈപ്പ് ഓഫ് കമ്പോണൻസ് മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടാകത്തുള്ളൂ. അതായത് ഫിക്സ്ഡ് കോമ്പോസിഷൻ ആയിരിക്കും പ്യുവർ സബ്സ്റ്റൻസിന് ഉള്ളത്. ഇനി പ്യുവർ സബ്സ്റ്റൻസ് ക്യാൻ ബി ഫർദർ ക്ലാസിഫൈഡ് ഇൻ ടു എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. എലമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എലമെൻറ്റ് കൺസിസ്റ്റ് ഓഫ് ഓൺലി 1 ടൈപ്പ് ഓഫ് ആറ്റംസ്. But compounds contains more than 1 type of atoms. For example, the aluminum, hydrogen, oxygen, silicon, അതെല്ലാം എന്താണ്, എലമെൻസിന് എക്സാമ്പിൾസ് ആണ്. കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർ ദാൻ 1 കൈൻഡ് ഓഫ് എലമെൻറ്റ്സ് വെച്ച് കമ്പൈൻ ചെയ്യുന്നതാണ് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. വാട്ടർ, കാർബൺ ഡൈ ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡ്, അങ്ങനെയുള്ള കോമ്പൗണ്ട്സ്. ഇതാണ് നമ്മൾ മാറ്ററും അതിൻ്റെ ഫിസിക്കൽ ക്ലാസിഫിക്കേഷനും അതുപോലെ തന്നെ കെമിക്കൽ ക്ലാസിഫിക്കേഷനും.